മലയാള സിനിമ വീണ്ടും ഒരു വിവാദത്തിലേക്ക് പോവുകയാണ്. ഒരു പ്രതിസന്ധി മലയാള സിനിമയിൽ വീണ്ടും ഉരുത്തിരിയുന്നു. നമ്മുടെ ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ ഇന്നലെ പത്രസമ്മേളനം നടത്തി. ചില നടന്മാർ മലയാള സിനിമ വീണ്ടും പ്രശ്നം ഉണ്ടാക്കുന്നു, വിവാദങ്ങളിലേക്ക് ഉണ്ടാകുന്നു. സിനിമകളുടെ ഷൂട്ടിങ്ങുകളും മറ്റ് പ്രവർത്തികളുമൊക്കെ മുടക്കാനുള്ള ചില സാഹചര്യങ്ങളിലേക്ക് ഇവരുടെ പെരുമാറ്റം എത്തുന്നു എന്നുള്ള ഒരാരോപണമാണ് ജനറൽ സെക്രട്ടറി ഉന്നയിച്ചത് പത്രസമ്മേളനം വഴി. ശരിക്കും ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കുറെ നാളായിട്ട് കാണുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ട്. ഇപ്പോൾ ചില നടന്മാരുടെ പേരിലും യുവനടന്മാർ, ഇപ്പൊ ഷെയ്ൻ നിഗത്തിന്റെ പേരാണ് ഇപ്പൊ കൂടുതലായിട്ടും ഈ അദ്ദേഹം പേര് പറഞ്ഞില്ലെങ്കിലും കേൾക്കുന്നത്. ഇദ്ദേഹം പുതിയൊരു സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചിട്ട് ഇദ്ദേഹത്തിന്റെ ആ ഒരു ഷൂട്ട് ചെയ്യുന്ന സാധനം വീണ്ടും ഷൂട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി എന്നൊക്കെ ഉള്ളതാണ് നമ്മൾ ഒരു വിവാദമാണ് ഇപ്പോൾ മുന്നോട്ട് വന്നത്. അതിനുശേഷമാണ് നമ്മുടെ ജനറൽ സെക്രട്ടറിയുടെ ഒരു പത്രസമ്മേളനം വരുന്നത്. അത് മാത്രമല്ല, പുള്ളി പണ്ടൊക്കെ ഈ പറയുന്ന പോലെ അച്ഛന്മാര് നായികമാരുടെ ഒപ്പം പോകുന്ന ഇപ്പം അമ്മമാരെയാണ് കൊണ്ട് ചെല്ലുന്ന പറയുന്നത്. അതെ, ഇദ്ദേഹത്തിന്റെ പണ്ട് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു ചേട്ടൻ ഉണ്ടാവും, അല്ലെങ്കിൽ അച്ഛനുണ്ടാവും, ഒരമ്മയുണ്ടാവും, ഇവരൊക്കെയാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. നമ്മൾ ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്. അതെ, ഇത് ഇദ്ദേഹത്തിന്റെ അമ്മയാണ് ഇദ്ദേഹത്തിന് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണ്, നമുക്ക് ഉറപ്പില്ല, കേൾക്കുന്നു. പക്ഷെ ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞിരിക്കുന്നു, അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, എഡിറ്റിങ് ഇവരെ അവർക്ക് ഇഷ്ടമുള്ളവരെ കാണിക്കണം, അവർ പറയുന്ന പർട്ടിക്കുലർ ആൾക്കാരെ അഭിനയിപ്പിക്കണം, അവർ പറയുന്ന ആൾക്കാരെ സെറ്റിൽ ഉണ്ടായിരിക്കണം. ഇതുവരെ അദ്ദേഹം പറയുന്നത് ഇതുവരെ സിനിമ ഇൻഡസ്ട്രിയിൽ കേട്ട് കേൾവി പോലും ഇല്ലാത്ത ഒരു സിനിമ എന്നാൽ സിനിമ സംവിധായകന്റെയാണ്. നിർമ്മാതാവ് പണം മുടക്കുന്നുവെങ്കിലും അതെ, അത് സംവിധായകന്റെ സിനിമയാണ്. ഒരു സംവിധായകൻ അദ്ദേഹം ആ സിനിമ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ക്രിയേറ്റിവിറ്റി അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് ക്രിയേറ്റീവ് എലമെൻസ് അവിടെ ഉണ്ട്. ഒരു എഡിറ്ററുടെ മൈൻഡും ഒരു സംവിധായകന്റെ മൈൻഡും കൂടി സിങ്ക് ചെയ്ത് അവിടെ വർക്ക് ചെയ്യുന്ന സാധനത്തിൽ വേറൊരാൾ സജഷൻ പറയാം, അയാളെ കാണിച്ചുകൊണ്ട് മാത്രമാണ് ആ ഫൈനൽ എഡിറ്റ് നടക്കുകയുള്ളൂ എന്നൊക്കെ പറയുന്ന രീതി, അത് ഏത് നടന്മാരാണെങ്കിലും അത് ചോദ്യം ചെയ്യേണ്ട സംഭവം തന്നെയാണ്. കാരണം സിനിമ സംവിധായകന്റെയാണ്. ഈ ഷൈനികമാണോ ഇത് ചെയ്തതെന്ന് നമുക്കറിയില്ല. പക്ഷെ ഷൈനികത്തിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ വെയിൽ എന്ന സിനിമ വിവാദത്തിലായിരുന്നു. എന്റെ സുഹൃത്തും കൂടിയാണ് ഇതിന്റെ ഒരു പ്രൊഡ്യൂസറായിട്ടുള്ള ജോബി ജോർജ്. അപ്പൊ ഈ വെയിൽ സിനിമ അതിന്റെ ഷൂട്ടിംഗ് സമയത്താണ് ഇദ്ദേഹം മുടിമുറിക്കുന്നത്. അപ്പോൾ ഇതില് അന്ന് ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് കുറെ ആൾക്കാർ മുന്നോട്ട് വന്നു. അതിന് വേറൊരു ലെവലിലാണ് അത് കൊണ്ടുവന്നത്. മുടി മുറിക്കുന്നത് തെറ്റ്, പണ്ട് തൊട്ട് ഈ മുടി മുറിക്കുന്നതും വിപ്ലവവും ബാക്കിയുള്ള ഇതൊക്കെ വെച്ചിട്ട് ആ ഒരു ലെവലിൽ ആ സംഭവം കൊണ്ടുപോയി. പക്ഷേ ഒരു കണ്ടിന്യൂറ്റി, ഒരു സിനിമയിലെ ഒരു കഥാപാത്രം, ആ സിനിമ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ആ സിനിമയുടെ സംവിധായകന്റെ സിനിമയാണെന്ന് പറഞ്ഞു, സംവിധായകന് പലപ്പോഴും അദ്ദേഹം വിചാരിച്ച പോലെ ആ സിനിമ പ്രസന്റ് ചെയ്യാൻ പറ്റി എന്ന് വരില്ല, തിയേറ്ററിൽ വേണ്ട വിധത്തിൽ പ്രേക്ഷകർ ഏറ്റെടുത്തു എന്ന് വരില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആ സിനിമയ്ക്ക് ഉണ്ടാവും. എന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷേ ഒരു കണ്ടിന്യൂറ്റി എന്ന് പറയുന്നത് ഒരു സിനിമയിലെ ഒരു ഒരു സീനിൽ മുടി ഉണ്ടാവുക, അടുത്ത സിനിമയിൽ അത് മുടിയില്ലാതിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ വളരെ പ്രശ്നമുള്ള കാര്യമാണ്. അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ആ ഒരു പ്രശ്നം അന്നുണ്ടായത്. പിന്നീട് ഇദ്ദേഹത്തിനെ കുറിച്ചിട്ട് വലിയ വാർത്തകളൊന്നും വന്നില്ല. അദ്ദേഹം ചെറിയ സിനിമകളൊക്കെ ചെയ്തു. ഒരു ഗംഭീര സിനിമ അദ്ദേഹം ഒട്ടിട്ടിട്ട് ചെയ്തു, രേവതിയുടെ ഒപ്പം വന്ന ഭൂതകാലം എന്നു പറഞ്ഞു. ഭീകര സിനിമയായിരുന്നു. ഇദ്ദേഹത്തിന്റെ സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അബി എന്ന് പറയുന്ന ഒരു കലാകാരനെ നമ്മൾ ശരിക്കും നമിച്ചു പോകും. കാരണം ഒരു വലിയ കലാകാരനെ മലയാള സിനിമയ്ക്ക് കൊടുത്തു അദ്ദേഹത്തിലൂടെ. അദ്ദേഹത്തിന് കഴിയാൻ എത്താൻ കഴിയാത്ത രീതിയുടെ മുകളിലേക്ക് അദ്ദേഹത്തിന്റെ മകൻ എത്തുക എന്ന് പറയുമ്പോൾ, അതിൽ ഇപ്പോൾ വിവാദത്തിൽ പെട്ടിരിക്കുന്ന ഇദ്ദേഹത്തിന്റെ അമ്മയാണ് ഇതിൻ്റെ അകത്തൊക്കെ ഇടപെടുന്നു, പ്രതിഫലത്തിൽ പോലും ഇടപെടുന്നു. അവരൊക്കെ വിചാരിക്കേണ്ട കാര്യം, ഒരിക്കലും എത്തിപ്പെടാൻ സാധിക്കാത്ത ഒരച്ഛൻ അദ്ദേഹത്തിന്റെ മകൻ അതിനേക്കാളും മുകളിലുള്ള ഒരു വലിയ സ്ഥാനത്തേക്ക് എത്തിപ്പെട്ടു എന്നുള്ള അഭിമാനിക്കേണ്ട നിമിഷം. മലയാള സിനിമയും നമ്മുടെ പ്രേക്ഷകരും അഭിയുടെ മകനായ ഷെയ്ൻ നിഗത്തെ അംഗീകരിച്ചു എന്നുള്ളതാണ്. അതിന്റെ കഴിവ് തീർച്ചയായിട്ടും അദ്ദേഹത്തിനുള്ളതാണ് അദ്ദേഹം സിനിമകളെല്ലാം. ഇത് എനിക്ക് തോന്നുന്നത് ഇപ്പോ സിനിമാ മേഖലയെ കൃത്യമായി നിരീക്ഷിക്കുന്ന ഒരാളെന്നുള്ള നിലയിലും, ഒരു സിനിമാ മാധ്യമപ്രവർത്തനാണ് ഏറ്റവും കൂടുതലായിട്ട് അത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്ത ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുകയാണെങ്കിൽ, സിനിമ ടോട്ടലി മാറി. ആ ഒരു മാറ്റം സിനിമയുടെ അണിയറയിലും ഉണ്ടായിട്ടുണ്ട്. ഈ OB1 എന്ന് പറയുന്ന ഒരു സാധനം ഈ അടുത്ത കാലത്താണ് കൂടുതലായിട്ട്, OB1 വിപ്ലവം സിനിമയിൽ വന്നത് ഈ അടുത്ത കാലത്താണ്. അതിന് മുമ്പെന്ന് വെച്ചാൽ ഒരു 4 ചെയർ എടുത്തിടുക, അവിടെ എല്ലാ ആർട്ടിസ്റ്റുകളും ഇരിക്കുക, അതിൻ്റെ അകത്ത് ഒരു സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ ഒരുപാട് ജനപ്രിയമുള്ള ഒരു നടനോ ഒക്കെ നടിയോ ഒക്കെ ഇരുന്നു കഴിഞ്ഞാൽ അവർക്ക് ചെറിയൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുക.
ചിലപ്പോൾ ഒരു ടേബിൾ ഫാനൊക്കെ പ്രൊഡക്ഷനിൽ നിന്ന് ഒരാൾ കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ട് കുത്തിയിട്ട് പോകും. അത് ആ കാറ്റ് എല്ലാവരും കൊള്ളും. ഇവരിരുന്ന് വർത്തമാനം പറയും, സംസാരിക്കും, ഷോർട്ടാകുമ്പോൾ പോയിട്ട് ഷൂട്ട് ചെയ്യും. ഈ ഒരു സ്ഥാനത്ത് നിന്ന് ഈ ഇതിലേക്ക് വന്നു. അന്നും സിനിമക്കാരെ ഇപ്പോൾ നടൻ തിലകനൊക്കെ മദ്യപിച്ചിട്ട് സിനിമയിൽ അഭിനയിക്കുമായിരുന്നു ചില സീനുകളിൽ എന്നൊക്കെ പലപ്പോഴും കേട്ടിട്ടുണ്ട്. തിലകൻ മാത്രമല്ല, പല നടന്മാർ, പല പ്രമുഖർ. പക്ഷെ ആ ഒരു സ്റ്റൈലിലല്ല ഇപ്പോൾ ഈ ഒബിവാനും അതിൻ്റെ കൂടെ തന്നെ ഈ പറയുന്ന പോലെ മയക്കുമരുന്നിൻ്റെ ഉപയോഗം മലയാള സിനിമയിൽ ഭയങ്കരമായി കൂടി എന്നുള്ള ഒരു വിവാദവും. പിന്നെ വേറെ മറ്റ് മറ്റ് യുവ നടന്മാരും ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും വിവാദത്തിന്റെ മൂർധന്യത്തിൽ നിൽക്കുന്നത് ഷൈനികമാണെന്ന് അദ്ദേഹത്തെ ഒത്തിരി വിവാദങ്ങളിൽ അദ്ദേഹം പെടുന്നു. അതുപോലെ തന്നെ നമുക്ക് അറിയില്ല ഇതൊന്നും സത്യമാണെന്നുള്ളത്. അത് മാത്രമല്ല, പ്രതിഫലം കൊടുക്കില്ല. അറിയാവുന്ന കൂട്ടുകാരൻ ഒരു സംവിധായകൻ സിനിമ എടുത്തിട്ട് അദ്ദേഹം അഭിനയിക്കില്ല എന്ന് പറഞ്ഞു. അതായത് 1 കോടി രൂപ പ്രതിഫലവും ഇതൊന്നും നമുക്ക് അറിയില്ല, നമ്മൾ വാർത്തയില്ല. അതുപോലെ പ്രശസ്ത നടിയെ അതിനകത്ത് നായികയായിട്ട് കൊണ്ടുവരണം, കന്നഡയിലെ തെലുങ്കിലെ പ്രശസ്ത നടിയെ കൊണ്ടുവരണം എന്നുള്ള രശ്മിക മന്ദാന അവരെ, നമ്മുടെ പുഷ്പ നായിക പുഷ്പയിലെ അവരെ കൊണ്ടുവന്ന് അങ്ങനെ രണ്ട് സജഷൻ, രണ്ട് ഡിമാൻഡ് വെച്ചു പുള്ളി. അല്ലാതെ അല്ലെങ്കിൽ തുടരില്ല എന്ന ഒരു കർക്കശ നിലപാട് നമുക്ക് ഉറപ്പില്ല കേട്ടോ. അങ്ങനെ ഒരു ചെറിയ തീ, ഒരു സംഭവം, ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് അതിനെ ഫ്ലേവർ ചെയ്യാനുള്ള പരിപാടികളുണ്ട്. അതിപ്പോ ചില മാധ്യമങ്ങളാവാം, ചിലപ്പോ അവരിൽ നിന്ന് കിട്ടുന്ന മാധ്യമങ്ങൾക്ക് കിട്ടുന്ന വാർത്തയാവാം, അങ്ങനെയൊക്കെ ഉണ്ടാവാം, നമുക്കിത് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ ഈ നടനെ കുറിച്ചുള്ള ആരോപണങ്ങൾ 3-4 വർഷമായിട്ട് മലയാള സിനിമയിൽ ശക്തമായിട്ടുണ്ട്. ഈ തരത്തിലുള്ള ആരോപണങ്ങൾ അതിന്റെ കൂടെ കുറെ നടന്മാരുണ്ട്. ഇപ്പോ ശ്രീനാഥ് വാസിയെ കുറിച്ചിട്ട്, ശ്രീനാഥ് വാസിയെ കുറിച്ച് സിനിമയിൽ വന്ന ആരോപണങ്ങൾ മുമ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തെ കുറിച്ച് വന്ന പൊങ്ങി വന്ന പ്രശ്നം എന്ന് പറയുന്ന ഒരു പ്രമോഷനുമായി ബന്ധപ്പെട്ട് ഒരു ആങ്കറുമായിട്ടുള്ള അസഭ്യം പറഞ്ഞു എന്നുള്ളതാണ്. അത് വേറൊരു അവസരത്തിൽ ചർച്ച ചെയ്യാവുന്ന ഒരു വിഷയമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രീനാഥ് വാസിയിൽ നിന്ന് വന്നു. ആസിഫ് അലിയെ കുറിച്ചുള്ള ചില വാദങ്ങൾ വരുന്നു, നമുക്ക് അറിയില്ല. ആസിഫ് ഒന്നും അങ്ങനെ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. അത് പണ്ടേ തൊട്ട് ആസിഫിനെ കുറിച്ചുള്ള ഒരു ഇതാണ്. ആസിഫ് ഫോൺ ഇത് ഒരിക്കലും ഒരു സിനിമ അന്നമാണെന്നും സിനിമയിൽ ഇതുപോലുള്ള പൊളിറ്റിക്സ് പണ്ടേ തൊട്ടുണ്ടായിട്ടുണ്ട്. ഇപ്പോ അടൂർ ബാസി അല്ലെങ്കിൽ തിക്കുറിശി സുകുമാരൻ നായരുടെ കാലം മുതൽ നസീർ കാലം മുതല് പൊളിറ്റിക്സ് ഉണ്ടാവാം. സിനിമയുടെ അകത്തുള്ള ഇന്നർ പൊളിറ്റിക്സ് എവിടെയാ പൊളിറ്റിക്സ് ഇല്ലാത്ത ശരി. അപ്പോൾ ഇത് എല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ടാവാം. അന്നു മുതൽ ഇന്ന് ഇപ്പോൾ മോഹൻലാലും മമ്മൂട്ടി കാലഘട്ടം വന്നു, അതിനു മുമ്പ് സുകുമാരൻ ആ ഒരു കാലഘട്ടം വന്നു, പിന്നീട് നമ്മുടെ പൃഥ്വിരാജ്, കുഞ്ചാഗോപൻ, ജയസൂര്യ കാലഘട്ടം വന്നു. അവിടെ നിന്ന് ഫഹദ് ഫാസിൽ, ഈ പറയുന്ന ആസിഫ്, അങ്ങനെ ഒരു കാലഘട്ടം വന്നു. പിന്നെ ഈ പിള്ളേർ വന്നു. ഇപ്പം എത്രയോ നായകന്മാരാണെന്നറിയോ. ചില ഒ ടി ടി സിനിമകൾ കാണുമ്പോൾ നമ്മൾ നല്ല ഒരു സിനിമ കാണുമ്പോൾ അതിൻ്റെ അകത്ത് ചില അഭിനയിക്കുമ്പോൾ നായകനായിട്ട് അഭിനയിക്കുമ്പോൾ പുതിയ നടനാണെന്ന്. അതെ, ഇതൊക്കെ ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്. മലയാള സിനിമയുടെ ഒരു വ്യത്യസ്തത അതാണ്. എന്നും നല്ല പ്രസന്റബിളാണ് സിനിമകൾ, പ്രസന്റബിളാണ് ആ ഒരു തുടരുന്നുണ്ടെങ്കിലും ഈ പഴയ കാലത്തിലൊന്നും ഒരു സിനിമ ചിത്രീകരണം നിർത്തിവെക്കാനോ അല്ലെങ്കിൽ ഒരു സിനിമയെ ബാധിക്കുന്ന ഒരു വൻ വിഷയത്തിലേക്ക് പോകാനൊന്നും കഴിവതും നമ്മുടെ സൂപ്പർ സ്റ്റാറുകൾ പോലും ശ്രമിച്ചിട്ടില്ല. ചിലപ്പോൾ ഒരു സിനിമ മുടങ്ങി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നു അവർ തന്നെയായിരിക്കും. അത്തരത്തിലുള്ള പ്രതിസന്ധികൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ആ ഒരു ഘട്ടമല്ല ഇപ്പോൾ മലയാള സിനിമയിൽ. നമ്മൾ ആദ്യം നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവരൊക്കെ എങ്ങനെ അഭിനയിക്കണം എന്നുള്ളതാണ്. നല്ല ബോധത്തിലാണോ ഇവർ അഭിനയിക്കുന്നത്? നല്ല ബോധത്തിലാണെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കില്ല. രണ്ട്, ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ആ നടൻ ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ നടുക്ക് നിൽക്കണ്ട, സൈഡിൽ നിന്നാലും അയാൾ ശ്രദ്ധിക്കപ്പെടും. ആ ഒരു വിശ്വാസം ആ നടനുണ്ടെങ്കിൽ, ആ നടനോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാർക്കുണ്ടെങ്കിൽ, ഈ എഡിറ്റ് കാണാനും ബാക്കിയുള്ള സാധനങ്ങൾ കാണാനൊന്നും ഇവർ പോകേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ മാറ്റി നിർത്തണം, ഷൂട്ടിംഗ് മുടങ്ങും, ഇന്ന നടി വരണം എന്നുള്ള കാര്യങ്ങളൊന്നും വേണ്ട. ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം ആ സിനിമയോടൊപ്പം പ്രവർത്തിക്കുക. ആ സിനിമ ആദ്യം കമ്മിറ്റ് ചെയ്യുമ്പോൾ തന്നെ ആ സിനിമയോട് വിശ്വാസം ഉണ്ടാവുക. പിന്നെ ആ സിനിമ എങ്ങനെ പോയാലും അത് നമ്മുടെ ആ സിനിമയുടെ വിധിയാണെന്ന് കരുതി മുന്നോട്ട് പോവുക എന്നല്ലാതെ ഇത് കാരണം എൻ്റെ കരിയർ നശിക്കും എന്ന് കരുതിയിട്ട് ഉള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക്, എഡിറ്റിലേക്കൊക്കെ പോയിട്ട് അതിൻ്റെ അകത്ത് ഇടപെടുക എന്ന് പറയുന്നത് തികച്ചും ഒരു നല്ല രീതിയല്ല. ഇൻഡസ്ട്രിയെ തന്നെ നശിപ്പിക്കും. ബിയോണി കൃഷ്ണൻ ഇപ്പൊ പറഞ്ഞിരിക്കുന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ പോലെ ഇൻഡസ്ട്രിയെ തന്നെ നശിപ്പിക്കുന്ന രീതി. സിനിമ നിർത്തിവെക്കാൻ വേണ്ടി വരിക പ്രതിഫലത്തിന്റെ പേര്, പ്രതിഫലം മേടിക്കാതെ അഭിനയിച്ച സൂപ്പർ സ്റ്റാറുകളുടെ വ്യവസായ ഇൻഡസ്ട്രിയാണ് നമ്മുടേത് മലയാളം. അതുപോലെ തന്നെ ഈ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം
മലയാള സിനിമാ സംവിധായക ഒരു ഒന്ന് ഓർത്തു നോക്കണം, എത്രയോ ആൾക്കാരെ പുതിയതായിട്ട് വരുന്നത്, അവരൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തും അവരൊക്കെ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യണ്ടാവും ഈ കുട്ടികളൊക്കെ. അപ്പോൾ ഇവരൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് കുറേയൊക്കെ ക്ഷമിക്കാൻ കഴിയും. പക്ഷെ ഒരുപാടൊക്കെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്താൽ അത് ഏറ്റവും കൂടുതൽ ഒരു സിനിമയിൽ സ്വീകാര്യത കൊടുക്കുന്നത് നടനും നടിക്കൊക്കെയാണ്. പക്ഷെ അത് തലേ കയറിയാൽ ചിലപ്പോൾ അത് വലിയ വിഷയമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ മലയാള സിനിമയിൽ നിന്നും മാറേണ്ടതുണ്ട്. ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ ഒരു കലാകാരൻ ആദ്യം ചെയ്യേണ്ടത് അവൻ്റെ കഴിവിനെ ലോകം അംഗീകരിക്കുമ്പോൾ അതിനെ എന്തു ചെയ്യണം, നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്യണം, അതിനെ സന്തോഷിക്കണം, അതിനൊരു അഹങ്കാരമാക്കി മാറ്റുമ്പോൾ സിനിമ നടൻ എന്നുള്ളത് ഒരു രണ്ടാമത്തെ ജോലി, പ്രധാനപ്പെട്ട ജോലിയല്ലാതെ മറ്റുള്ള പ്രവൃത്തികളിലേക്കൊക്കെ അത് മാറുമ്പോഴാണ് ഇത്തരത്തിലുള്ള ആളുകൾ വരുന്നത്. എൻ്റെ കഴിവിൽ എനിക്ക് വിശ്വാസമില്ല എന്ന് തോന്നുമ്പോഴാണ് കൂടുതൽ ആളുകൾ അതിൻ്റെ അകത്ത് ഇടപെടാൻ വരുന്നത്. ഇതിവിടെയൊന്നും തീരും എന്ന് എനിക്ക് തോന്നുന്നില്ല. വീണ്ടും വിവാദങ്ങൾ ഉണ്ടാവും. യുവ നടന്മാർ അവരുടെ കഴിവുകൾ മലയാള സിനിമയിലേക്ക് വീണ്ടും എത്തിക്കട്ടെ. പ്രശ്നങ്ങൾ ഉണ്ടാവാത്ത രീതിയിൽ പുതിയ സിനിമകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ ഭാവങ്ങളും നേരുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്താം. നന്ദി, നമസ്കാരം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും അമർത്തുക.